ഹലോ വെൽക്കം ടു കുക്ക് വിത്ത് ഷെഫ്. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു കിടിലൻ കാന്താരി ചില്ലി ചിക്കനാണ്. എങ്ങനെ ഉണ്ടാക്കാൻ നമുക്ക് നോക്കാം. ചില്ലി ചിക്കൻ നമ്മളെല്ലാവരും കഴിക്കാറുണ്ടല്ലേ. എന്നാൽ കുറച്ച് വെറൈറ്റി ആയ ഒരു കാന്താരി ചില്ലി ചിക്കൻ നമുക്ക് ഉണ്ടാക്കിയാലോ. ഇതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ പച്ചക്കുരുമുളക്, ഒരു 15 പീസ് കാന്താരി, കുറച്ച് മല്ലിയില നമുക്ക് അരച്ച് ഇതുപോലെ പേസ്റ്റാക്കി എടുക്കാം. ഇവിടെ 1 കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമ്മുടെ പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഓരോ ടേബിൾ സ്പൂൺ വീതം, 2 ടീസ്പൂൺ സോൾട്ട്, ഒരു 3 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ, 3 ടേബിൾ സ്പൂൺ മൈദ, 1 ടീസ്പൂൺ ഓയിലും കൂടി ഒഴിച്ച് നന്നായി നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഒരു അരമണിക്കൂർ നമുക്കിതൊന്ന് റെസ്റ്റിന് വെക്കാം. അരമണിക്കൂറിന് ശേഷം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. ഇതിൽ നമ്മൾ ഓവർ കോട്ടിങ് ചെയ്തിട്ടില്ല, കോൺഫ്ലവറിൻ്റെ മൈദയുടെ ഒന്നും ഓവർ കോട്ടിങ് ചെയ്തിട്ടില്ല. കാരണം ആ കാന്താരിയുടെയും ആ പച്ചക്കുരുമുളകിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് നഷ്ടപ്പെടുന്നുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. ഇതുപോലെ നന്നായി ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് മാറ്റി വെക്കാം. ഇനി 2 ടേബിൾ സ്പൂൺ ഓയിൽ എടുക്കാം. നമ്മൾ ഫ്രൈ ചെയ്യാൻ ഉപയോഗിച്ച അതേ ഓയിലാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഇഞ്ചി നീളത്തിലരിഞ്ഞത് 1 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുക. ഒരു 10 പീസ് ചെറിയുള്ളി, ഒരു വലിയ സവോള ക്യൂബായി കട്ട് ചെയ്തെടുത്തിരിക്കുന്ന ഒരു 10 പീസ് പച്ചക്കാന്താരി, പിന്നെ ഒരു ക്യാപ്സിക്കം വലിയ പീസ് നമുക്ക് ഇതുപോലെ കട്ട് ചെയ്ത് ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ് കൂടി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. അതിന് ശേഷം ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ സോയ സോസ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. 2 ടീസ്പൂൺ സോൾട്ട് കൂടി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു ചെറിയ പീസ് ലെമൺ കൂടി നമുക്ക് പിഴിഞ്ഞ് ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി 1/2 ടീസ്പൂൺ ഷുഗർ കൂടി നമുക്ക് ആഡ് ചെയ്യാം, ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ്. ഇനി നമ്മൾ മിക്സിയിൽ കാന്താരി അരച്ച ആ വെള്ളം കൂടി നമുക്കൊന്ന് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. അതിലേക്ക് നമ്മുടെ ചിക്കൻ കൂടി ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഒരു 5 മിനിറ്റ് കുക്ക് ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിലോട്ട് കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കുക. നമ്മുടെ കാന്താരി ചില്ലി ചിക്കൻ റെഡിയാണ്. ആ പച്ചക്കാന്താരിൻ്റെയും പച്ചക്കുരുമുളകിൻ്റെയും എല്ലാം കൂടി ഒരു ഫ്ലേവറും സ്പൈസിയൊക്കെ ഉണ്ടല്ലോ. എൻ്റെ പൊന്ന് സാറേ, ചുറ്റുമുള്ള ഒന്നും കാണാൻ പറ്റില്ല. കിടിലൻ ടേസ്റ്റാണ്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം. ഈ കിടിലൻ സ്പൈസി കാന്താരി ചില്ലി ചിക്കൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളുടെ മോട്ടിവേഷൻ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷനായി ലഭിക്കാൻ വേണ്ടി ആ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. പുതിയൊരു കിടിലൻ റെസിപ്പിയായി വരുന്നവരെ വിത്ത് ലവ് കുക്ക് വിത്ത് ഷെഫ്.